ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ക്ലയന്റ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ടാണ്. ഫ്രം പെരുമ്പാവൂർ എറണാകുളം ടു കുണ്ടന്നൂർ എറണാകുളം വരെയും ഷിറ്റ്സു പപ്പീസിനെ സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ട് ഡെലിവറി ചെയ്തിട്ടുള്ള ഒരു അപ്ഡേറ്റഡ് വീഡിയോ ആണ്. ഷിറ്റ്സു പപ്പീസ് പൊതുവെ ടോയ് ബ്രീഡ് കാറ്റഗറിയിൽ മെയിൻ സ്ഥാനക്കാരനാണ്. ഇവരെ ഇൻഡോർ ഡോഗ്സിലാണ് കൂടുതലും കാണപ്പെടുന്നത്. ഇതുപോലത്തെ ക്യൂട്ടും ആക്റ്റീവുമായിട്ടുള്ള ഡോഗ്സിനെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. വിത്ത് KCA വിത്തൗട്ട് KCA പപ്പീസ് അവൈലബിൾ ആണ്. അതുപോലെ ഓൾ ഇന്ത്യ ഓൾ കേരള സേഫ് ആൻഡ് സെക്യൂർ ഡെലിവറിയും പോസിബിൾ ആണ്. അതുപോലെ തന്നെ കോംബോ ഓഫേഴ്സ് അറിയാനും ഫ്രീ ഡെലിവറി കിട്ടാനും നമ്മുടെ ഇൻസ്റ്റാ പേജും അതുപോലെ യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യാവുന്നതാണ്.